ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് വരികയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 9ാമത്തെ അധ്യായമാണ് നോക്കേണ്ടത്. അപ്പോ കഴിഞ്ഞ അധ്യായത്തിൽ ഹരേ കൃഷ്ണ മാതാജി ഗോകുസ്താക്കില. ആ ഓക്കെ ഓക്കെ. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ അധ്യായം നമ്മൾ കണ്ടത് മരണസമയം എങ്ങനെ ഓസ്പീഷ്യസ് ആക്കുക, മരണം മംഗളകരമാക്കണം അല്ലെ, അല്ലാതെ മരണം ഭയപ്പെടുന്നതാവരുത് അല്ലെ. നമ്മൾ അതിനാ ഇപ്പൊ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണത്. അപ്പൊ നമുക്ക് ആ മരണസമയത്തിനെ എങ്ങനെ ഓസ്പീഷ്യസ് ആക്കാം എന്നൊക്കെ നമ്മള് ഭഗവാൻ പറഞ്ഞു തന്നു, അറിഞ്ഞു. നമ്മള് മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കണത്, അടുത്ത ജന്മം നമ്മൾ അതേ ഭാവത്തില് ജനിക്കണു എന്ന് മനസ്സിലാക്കി. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും അല്ലെ. അപ്പോഴെന്താ നമ്മൾ ചെയ്യേണ്ടത്? തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്ത് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഭക്തന് എളുപ്പം ഭഗവാനെ പ്രാപിക്കാം അല്ലെ. പല യോഗങ്ങൾ പറഞ്ഞു, അതിലെ ഭക്തിയോഗമാണ് ഈസി പ്രോസസ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി കൂടാതെ ഈ വേദങ്ങളിലും ഭാഗവതത്തിലും ഒക്കെ ആധ്യാത്മിക ലോക വിവരണം ഒരു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഗ്രാഫിക് പ്രസന്റേഷൻ
നമുക്ക് ഈ ക്ലാസ്സിന്റെ അവസാനത്തിൽ നോക്കണം. അതൊന്ന് ഓർമ്മിപ്പിച്ചോളൂ, ഞാൻ മറന്നുപോയാല്. ഇപ്പോ ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള അധ്യായമായ 9-ാം അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നുള്ള ആ മഹനീയമായിട്ടുള്ള ആ ഭക്തിയോഗം എന്ന സെക്ഷനിലെ ഏറ്റവും ശ്രേഷ്ഠതമമായിട്ടുള്ള ആ അധ്യായത്തിലേക്ക് നമ്മൾ വരികയാണ് അല്ലേ. ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് വേണം ആ അധ്യായത്തിലേക്ക് പോകാൻ. ഇപ്പോ 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് ഭഗവത്ഗീതയില്. അറിവുകൾ ഭഗവാൻ തരുന്ന ആ രഹസ്യതരമായ അറിവുകൾ. ഒന്ന് രഹസ്യം ആയിട്ട്, പിന്നെ രഹസ്യതരമായ അറിവുകൾ, പിന്നെ രഹസ്യതമമായിട്ടുള്ള അറിവ്, ദ ടോപ്പ് മോസ്റ്റ് സീക്രട്ട് അല്ലെ, ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളത്. അപ്പോ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ രഹസ്യമായ അറിവുണ്ടല്ലോ, ഇത് ആർക്കൊക്കെ മനസ്സിലാവും, ആർക്കൊക്കെ മനസ്സിലാവില്ല എന്നൊക്കെ ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തിൽ ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നൊക്കെ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരും. മാത്രല്ല ഏറ്റവും ആയിട്ടുള്ള ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് ഈ അധ്യായത്തില്. ആ 4 ഏറ്റവും സരളമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ ഫോളോ ചെയ്തു കഴിഞ്ഞാല് നമ്മൾക്ക് ഭഗവത് പ്രാപ്തി ഉറപ്പാണ്. പോകാം 9-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. അപ്പോ രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്നാ പറയാ ഇതിന്. എന്താ അത്രയ്ക്ക് രഹസ്യതരമായ അറിവ്? നമുക്ക് നോക്കാം. 1-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാണ്, ശ്ലോകം പറഞ്ഞിട്ടില്ല, ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. പറയാണ് ഭഗവാൻ അർജുനനോട് പറയാണ്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. ചില ആസുരിക ഗുണങ്ങളുള്ളവര് ഭഗവാൻ എന്ന് കേൾക്കുമ്പോ അതിൽ അസൂയാലുവാവും. പിന്നെ ഭഗവാനല്ലേ ഇപ്പൊ എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ പറ്റണേ, അമാനുഷികമായിട്ട് ചുമ്മാ പറയണതാ എന്നൊക്കെ പറഞ്ഞ് അസൂയപ്പെടും. എന്നാൽ അർജുനൻ അങ്ങനെയല്ല. ഭഗവാനിൽ ഒരു കുറവും കാണുന്നില്ല അർജുനൻ. അതുകൊണ്ട് അങ്ങനെ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം എന്ന് പറയാണ് ഭഗവാൻ. ഇതറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നൊക്കെ നിനക്ക് മുക്തനാവാം എന്ന് പറയാണ്. അപ്പോ ഭഗവാനും ഭക്തനുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടല്ലോ, അത് വളരെ ഗുഹ്യമായതാണ്. അസൂയ ഇല്ലാതെ ജിജ്ഞാസുവായവൻ എന്നാണ് അനസൂയൻ എന്ന പദം. ഇതുവരെ പറഞ്ഞതിനേക്കാളും രഹസ്യങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഉപദേശിച്ചുകൊണ്ട് ഭഗവാൻ തുടരുകയാണ്. ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ശ്രവണം, അതിലൂടെയാണ് ഭഗവാനെ അറിയുന്നത്. ഇപ്പോൾ ഭക്തരുടെ മനോഭാവവും ആത്മാർത്ഥതയും ഒക്കെ ഭഗവാനെ അറിയാൻ പറ്റും. അങ്ങനെ ജ്ഞാനം നേടാനുള്ള ബുദ്ധിശക്തി ഉണ്ടല്ലോ ഭഗവാൻ തന്നെ ലഭ്യമാക്കി തരും. ഹൃദയ മാലിന്യങ്ങളൊക്കെ നീങ്ങുമ്പോ ഈ കൃഷ്ണശാസ്ത്രം സുഗ്രാഹ്യമായി തീരും എന്നാണ്. ഇപ്പോ ഗുഹ്യമായിട്ടുള്ള അറിവ് എന്ന് പറയണത് നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ്. ഗുഹ്യതരമായിട്ടുള്ള അറിവ് നമ്മൾ ഭഗവത് അംശമാണ് എന്നതാണ്. ഗുഹ്യതമമായ അറിവ് എന്താണെന്നോ എങ്ങനെ ഭഗവാനോട് ചേരാം എന്ന് അറിയുന്നതാണ്. അപ്പോ അങ്ങനെയുള്ള ആ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സീക്രട്ട് ആയിട്ടുള്ള ആ അറിവാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ഹരേ കൃഷ്ണ. 2-ാമത്തെ ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. പറയാണ് സുസുഖം എന്ന് പറഞ്ഞ എളുപ്പത്തിൽ ലഭിക്കണ സുഖം ആണ്.
ഇപ്പൊ ഇതുവരെ ഭഗവത്ഗീതയിൽ പറഞ്ഞ എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും ഒക്കെ രത്ന ചുരുക്കമായിട്ടുള്ള ഈ അധ്യായത്തെ രാജവിദ്യ എന്ന് വിളിക്കും. വിവിധ തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും ഒക്കെ സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ സത്ത് മുഴുവനും, എസൻസ് മുഴുവനും ഈ രാജവിദ്യ എന്ന ഈ അധ്യായത്തിലുണ്ട്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാല് ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമായതാണ്. ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം തന്നെ അല്ലെ? ജ്ഞാനത്തിന്റെ കിങ് രാജവിദ്യ, അതാ ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അതിന്റെ മാർഗമൊക്കെ ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. 3-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഭഗവാന് വേണ്ട സേവനങ്ങളില് ചെയ്യുന്നതിൽ താല്പര്യമില്ല. വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെന്താ ഉണ്ടാവുക? അവരുടെ ഭാവി എന്താ? അവര് ഭൗതിക ലോകത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് ഇങ്ങനെ എത്തും. ആ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങാം. ആധ്യാത്മിക പാതയിലേക്ക് വരുന്നതിന്റെ ലക്ഷ്യം അതെന്താണെന്ന് നമുക്ക് അറിയണം. ഭൗതിക നേട്ടത്തിന് വേണ്ടിയല്ല അല്ലെ? ഭഗവാനെ അറിയണം എന്ന ആഗ്രഹത്തോടെ അല്ലാതെ മറ്റെന്തോ ആഗ്രഹിച്ച് നമ്മൾ അധ്യാത്മ പഠനം നടത്തരുത്. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അപ്പോ ഭക്തന്മാരുടെ സമ്പർക്കം വേണം. അങ്ങനെയാണ് വിശ്വാസം ഉണ്ടാവുക ഭഗവാനില്. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ആ ഉറച്ച ബോധം ഉണ്ടല്ലോ, അതന്നെയാണ് വിശ്വാസം. അപ്പോ വിശ്വാസപൂർവം ഭഗവത് സേവനം ചെയ്യുക. ഗുരു, സാധു, ശാസ്ത്രം ഇതൊക്കെ മൂന്നും പരിശോധിച്ച് നമുക്ക് ഉറപ്പ് വരുത്താം. ഇപ്പൊ ഒരു ഡോക്ടർ മരുന്ന് തന്നു വിചാരിക്കുക, നമ്മളത് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുമല്ലേ? രണ്ടാമതൊരു ഡോക്ടറോടും കൂടെ ചോദിക്കാം. പിന്നെ ബുക്ക് നോക്കും. നമ്മള് ഇപ്പൊ ഗൂഗിൾ ചെയ്യും അല്ലെ? അങ്ങനെ ചെയ്യും. അപ്പോ എല്ലാം നമ്മള് പ്രമാണമാക്കിയിട്ട് വിശ്വസിച്ചാൽ മതി. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. സാധനാനുഷ്ഠാനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുക. അങ്ങനെ ഭഗവാനിലേക്ക് എത്താം. ഹരേ കൃഷ്ണ. 4-ാമത്തെ ശ്ലോകം ത്തിന്റെ താല്പര്യം: അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിച്ചു തരികയാണ്. ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ പറയാണ്. അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു എന്നാണ്. ഈ പ്രപഞ്ചത്തിലെല്ലാം ഭഗവാൻ ഉണ്ട്. അവ്യക്തമാണ്. നമ്മൾക്ക് നമ്മുടെ കണ്ണുകൊണ്ട് നേരെ കാണാൻ പറ്റണില്ല അല്ലെ? അപ്പൊ എല്ലായിടെയും നിറഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ പിന്നെ അവ്യക്തം തന്നെ ആവുള്ളൂ അല്ലെ? ഒരു രൂപം ചെറുതായിട്ട് മുമ്പിൽ ഉണ്ടെങ്കിലാണ് അതിനെ വ്യക്തമായിട്ട് കാണുക. ഇപ്പോ സർവഭൂതങ്ങളും എന്നിലാണ്, ഭഗവാനിലാണ് എല്ലാ സർവചരാചരങ്ങളും. നമ്മളിപ്പോ നോക്കുമ്പോ നമ്മുടെ ചുറ്റും പല ജീവജാലങ്ങള് അല്ലെ? പക്ഷികള്, മൃഗാദികള്, ചെടികൊടികള് എല്ലാം ഉണ്ട്, മരങ്ങള്. അപ്പൊ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവയിലല്ല, എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല ഇവിടെ ഈ പ്രപഞ്ചത്തില് എന്നുള്ള ഒരു ഉറപ്പുണ്ടാവണം നമുക്ക് ആദ്യം. അവിടെ നിന്ന് പിന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം നമ്മുടെ വിശ്വാസം, ശ്രദ്ധ, അതൊക്കെ. ഇപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ എന്നിവ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരമദിവ്യോത്തമ പുരുഷൻ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്കൊന്നും ഗോചരമല്ല. നമുക്ക് കാണാൻ പറ്റില്ല നമ്മുടെ കണ്ണുകൊണ്ട് അല്ലെ? പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവൻ സേവനത്തിൽ ഏർപ്പെടുന്നവർക്കേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു അവ. എന്നാൽ അവയിൽ മാത്രമായി ഭഗവാൻ ഒതുങ്ങുന്നില്ല. അങ്ങനെ ഇതെല്ലാം നമുക്ക് അറിയാനായി വീണ്ടും വീണ്ടും പറയാണ്. ഇതറിയുന്നത് തന്നെയാണ് ജ്ഞാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത്. ഇപ്പോ 5-ാമത്തെയും 6-ാമത്തെയും ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും
ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. ഇപ്പൊ എന്താ പറയണത്? ഈ സൃഷ്ടിജാലങ്ങള് ഭഗവാനിലല്ല സ്ഥിതി ചെയ്യണേ എന്ന് പറഞ്ഞു. ഭഗവാന്റെ യോഗപ്രഭാവം എന്താണ്? സർവഭൂതങ്ങളുടെ പരിപാലകനാണ്, സർവവ്യാപിയാണെങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല ഭഗവാൻ, പക്ഷെ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോ ഈ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനവും, ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടാവുന്നതും. സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ ശക്തി യുതമായിട്ടുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പോ എയർ ഒരിടത്ത് തന്നെ സ്ഥിതി ചെയ്യണ്ടേ, എല്ലായിടത്തും ഉണ്ടല്ലേ എയർ. അത് കാറ്റടിക്കുമ്പോഴാണ് അതല്ലേ സഞ്ചാരം, ആ വായുവിന് സഞ്ചാരം ഉണ്ടാവുമ്പോ കാറ്റ് എന്ന് പറയും അതിനെ. അത് അപ്പോഴെല്ലായിടത്തും സഞ്ചരിക്കാൻ പറ്റും. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കണില്ല ഭഗവാനെ എന്ന് മാത്രാണ്. 8ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇത് കാരണോദകശായി വിഷ്ണുവാണ്. കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭഗവാൻ എന്താ പറയണത്? ഈ പ്രപഞ്ച പ്രവർത്തനമൊക്കെ ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയോ തിരോഭവിക്കുകയോ ഒക്കെ എല്ലാം ഉണ്ടാവുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരണമായിട്ടാണ്. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഇപ്പോ ഈ ഉണ്ടാവല് അല്ലെങ്കിൽ പ്രഭവം അല്ലെങ്കിൽ പ്രളയം, ഇതൊന്നും തന്നെ ഭഗവാനെ ബന്ധിക്കാൻ ഇതൊന്നിനും സാധിക്കില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെയാണ് ഭഗവാൻ, അല്ലെ? വൈരാഗ്യം എന്ന് പറഞ്ഞു ഭഗവാന്റെ ഒരു ഐശ്വര്യാണ്. അങ്ങനെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യാണ് ഭഗവാൻ എന്ന് പറയാണ്. ഇവിടെ 10ാമത്തെ ശ്ലോകം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. മയ അധ്യക്ഷേണ, ഭഗവാന്റെ അധ്യക്ഷതയില്, ഭഗവാന്റെ മേൽനോട്ടത്തില്, ഭഗവാനാണ് പ്രൊപ്പറേറ്റർ, എല്ലാത്തിന്റെയും കൺട്രോളർ, അല്ലേ? അങ്ങനെ ആ ഭഗവാന്റെ ആ ശക്തി വിശേഷങ്ങളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രകൃതി. അത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ചരാചരങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെയാണ് വീണ്ടും വീണ്ടും പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോ ഐ ആം ദ സുപ്രീം ഡയറക്ടർ കൺട്രോളർ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരിക. ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നിട്ടാണ് ഭഗവാൻ സ്ഥിതി ചെയ്യണത്. എന്നാലോ അവയുടെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിന്റെ ഇത് തന്നെയാണ് എന്നിവിടെ സ്പഷ്ടമാക്കുകയാണ്. ഭഗവാൻ പ്രപഞ്ചത്തെ സംരക്ഷിക്കണു. ഭഗവാന് നിലനിൽക്കാനോ പ്രപഞ്ചത്തിന്റെ ആവശ്യമില്ല. ഇപ്പോ ഒരാളുടെ മുമ്പില് ശ്രീല പ്രഭുപാദ് ഒരു സ്മൃതിയിൽ നിന്ന് ഉദ്ധരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഭാവാർത്ഥത്തില്. ഒരാളുടെ മുമ്പിൽ ഇപ്പൊ ഒരു സുരഭില പുഷ്പമുണ്ട് വിചാരിക്കുക. ആ പൂവും അയാളുമായിട്ട് ഒരു ബന്ധമില്ല. തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട് എന്ന് മാത്രാണ്. അപ്പൊ ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തമാണ്. അത്തരമൊരു ബന്ധം മാത്രാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്നാണ്. ഇപ്പൊ ഭഗവാന് പ്രപഞ്ച സംഘമില്ല, എങ്കിലും ആജ്ഞ കൊണ്ട് കടാക്ഷമാത്രത്താൽ സൃഷ്ടിക്കണു. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞ അനുസരിച്ച് മാത്രാണ് പ്രവർത്തിക്കാനും സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ 10ാമത്തെ ശ്ലോകം കഴിഞ്ഞു. 11. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. പറയാണ് ഈ മനുഷ്യരൂപത്തില് ഭഗവാൻ ഇവിടെ മനുഷ്യ ാണ്.
പക്ഷെ ആ ഭഗവാന്റെ ആ മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ, അല്ലേ? ബുദ്ധിയില്ല അവർക്ക് അത് മനസ്സിലാക്കാനുള്ള. ഇപ്പൊ ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകളാണ് ഈ ആസുരീക സ്വഭാവമുള്ളവരുടെ കാര്യം. ഭഗവാൻ സാധാരണ മനുഷ്യനാണ് എന്ന് കരുതും. ശിശുപാലൻ, ദുര്യോധനൻ അങ്ങനെയുള്ളവരൊക്കെ. പിന്നെയോ കൃഷ്ണനും അന്യദേവതകളും തുല്യരാണ് എന്ന് കരുതുന്നവര്. അന്യദേവതകൾ എന്ന് പറഞ്ഞാൽ അവര് കൃഷ്ണന്റെ അംശങ്ങൾ മാത്രാണ്. പിന്നെയോ പ്രകൃതി സർവശ്രേഷ്ഠനാണ് എന്ന് കരുതും ഇവിടെ മൂഢന്മാര്. സർവശ്രേഷ്ഠൻ ഭഗവാനാണ്, അല്ലെ? മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷനായപ്പോഴ് സാധാരണ മനുഷ്യനായിട്ട് കണ്ടു. ഭഗവാന്റെ അതീന്ദ്രിയതയൊന്നും അവർക്കറിയില്ല. നമ്മുടെ ഇതുപോലെ വിചാരവികാരങ്ങളല്ല ഭഗവാന്റേത്. ഓ, പ്രകൃതിയുടെ യജമാനൻ അത് ഭഗവാനാണ്, അല്ലേ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. 12ാമത്തെ ശ്ലോകം. മോഘാശ മോഘകർമാണോ മോഘജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോധിഷ്ഠ കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പോ മൂഢന്മാര് പല പല വ്യാമോഹത്തിൽ പെട്ട് ഉഴലാണ്, അല്ലെ? അങ്ങനെയുള്ള ആസുരരായവര് നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാവും. അങ്ങനെ ആ വ്യാമോഹ അവസ്ഥയില് മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഫലോധിഷ്ഠ കർമ്മങ്ങളും ജ്ഞാനാർജനവും ഒക്കെ പാഴായി പോവും, അല്ലെ? മൂഢന്മാര് സമ്മോഹം, വ്യാമോഹ അവസ്ഥയിലാ. അവർക്ക് ഏതാണ് തെറ്റ് ശരി ഇതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോ കൃഷ്ണനെ പരമസത്യമെന്ന് ഉൾക്കൊള്ളാൻ ആസുരികൾക്ക് കഴിയില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കില്ല. ഈശ്വരനെ ശരിക്കും അറിയാത്തവർക്ക് എന്താ ഉണ്ടാവുക? ദുഃഖം മാത്രാണ്, അല്ലെ? ഭക്തന് മറ്റൊരു സമ്പത്തിന്റെയും ആവശ്യമില്ല. ഭക്തൻ എന്നെ എന്തേ വേണ്ടു? ഭഗവാനെ മാത്രാണ് വേണ്ടത്. ഹരേ കൃഷ്ണ. മൂഢന്മാര് രാക്ഷസീയവും ആസുരീയവുമായ പ്രകൃതിക്ക് അടിമപ്പെട്ട് ആ മനുഷ്യ ജന്മം നിഷ്ഫലമാക്കി കളയും. 13ാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. പറയാണ്, വ്യാമോഹം ബാധിക്കാത്തവര്, വിശിഷ്ടാത്മാക്കളായിട്ടുള്ളവര്, ദൈവിക സ്വഭാവം ഉള്ളവര്, അവര് ദൈവിക പ്രകൃതിയാലെ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിയും. അവർക്ക് ആ ഭഗവാന്റെ സ്റ്റാറ്റസ് ശരിയായിട്ട് ബോധ്യം ഉണ്ടാവും. അവരെപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ആ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വം, അല്ലെ, ശ്രേഷ്ഠതമമായ ആ അവസ്ഥ അറിഞ്ഞ ഒരാള് എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യുക. ഒരു മഹാത്മാവ് എന്ന് വെച്ചാൽ ആ മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേതു വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും ഒക്കെ ആ മഹാത്മാവിന് അറിയാം. ഒരു സംശയവും ഉണ്ടാവില്ല. അപ്പോ ഭഗവാൻ കൃഷ്ണൻ സുപ്രീം ലോർഡ് ഹെഡ് എന്നറിയാം. എന്നിട്ട് ഭക്തിയുത സേവനം ചെയ്യാം. അപ്പോ അങ്ങനെയുള്ള ആ ഭക്തൻ ദിവ്യശക്തിയിലാണ് സ്ഥിതി ചെയ്യുക. ഇവിടെ ഒരു ഭക്തനെ നോക്കൂ. മാധവേന്ദ്രപുരി വൃന്ദാവനത്തില് ആഹാരം പോലും ഇല്ലാതെ ജീവിക്കും, നാമജപം ചെയ്ത്. ഇങ്ങനെ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ഒരു ബാലൻ വന്നിട്ട് ഒരു കുടം പാല് കൊടുക്കുകയാണ്. അപ്പൊ എവിടെയാ വീട് എന്ന് ചോദിച്ചപ്പോ പറയാ ഗോവർദ്ധനത്തിനടുത്താണ് താമസിക്കണേ എന്ന്. അങ്ങനെ വിശന്നിരിക്കുന്നത് കണ്ടിട്ട് ചില മാതാജിമാര് തന്നയച്ച പാലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞു. അദ്ദേഹം അത് കുടിച്ചു. കുടം എടുക്കാൻ ബാലൻ വരും, അപ്പൊ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം എന്ന് വിചാരിച്ചു. വന്നില്ല, അല്ലെ? രാത്രി സ്വപ്ന ദർശനം ഉണ്ടായി. അവിടെ വൃന്ദാവനത്തില് ഒരു സ്ഥലത്ത് ഈ ഒരു വിഗ്രഹം ഉണ്ട്, അതെടുത്ത് പ്രതിഷ്ഠ നടത്തിക്കോളൂ. അങ്ങനെ ആ മഹാത്മാവ് ചെയ്തു. അതാണ് ഇവിടെ സ്റ്റോറി. 14ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത
നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. പറയാണ്, എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ ഭഗവാന്റെ ആ ഭക്തി മാർഗത്തിലൂടെ പ്രയത്നിക്കുക, എന്റെ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുക. അങ്ങനെ ഈ മഹാത്മാക്കളെ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കും എന്ന്. മഹാത്മാക്കൾ എപ്പോഴും അല്ലെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ച് എപ്പോഴും ഏത് കർമ്മം ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടാണ് പ്രവർത്തിക്കുക. ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കും. ഇവിടെ ഇസ്കോൺ ഡിവോട്ടീസിനെ കാണിച്ചിട്ടുണ്ട് അല്ലെ, അവരൊക്കെ അങ്ങനെയാണ്. അപ്പോ ശുദ്ധഭക്തരായവര് ദിവസം മുഴുവനും ഭഗവത് സേവനം മാത്രമാണ് ചെയ്യുക. സദാ ഭഗവാനെ കീർത്തിക്കും. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് അറിയുന്നവര് മഹാത്മാവാണ് അല്ലേ. അപ്പോ ദേവി പ്രകൃതിയാലെ അവര് സുരക്ഷിതരാണ്. അല്ലാത്ത വ്യാമോഹത്തിൽപ്പെട്ട മൂഢന്മാരോ ആസുരി പ്രകൃതിയിലാണ് വരിക. ഹരേ കൃഷ്ണ. 17-18 ശ്ലോകം. 17-ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവ ച. പറയാണ്, ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഇപ്പോ 4 വേദങ്ങള് ഭഗവാനാണ്. ലോകത്തിന്റെ അച്ഛൻ, അമ്മ, രക്ഷകൻ, പിതാമഹൻ എല്ലാം ഭഗവാനാണ്. എന്താണോ അറിയേണ്ടത് ആ അറിവും ഭഗവാനാണ്. പവിത്രമാകുന്നതും പ്രണവവും അല്ലെ, പ്രണവം ഓങ്കാരം എല്ലാം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 18-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. ഭഗവാൻ എന്തൊക്കെയാണ് അല്ലെ. നമ്മുടെ ലക്ഷ്യം ഭഗവാനാണ്, ഭരണകർത്താവ് ഭഗവാനാണ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ അല്ലെ. എല്ലാത്തിന്റെയും പിതാ ഭഗവാനാണ് അല്ലയോ അർജുന. ഞാൻ ജീവിതം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യ്ക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇപ്പോ ആത്മാവും ജഡവസ്തുവും ഒക്കെ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനാണ് എല്ലാം പ്രദാനം ചെയ്യുന്നത് അല്ലെ. ഈ ദേവദത്തമായത് മഴ, വെയില് ഇതൊക്കെ പെയ്യിക്കുക, നിർത്തുക, അതൊക്കെയും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അമൃതവും മൃത്യുവും, ജനനവും മരണവും എല്ലാം ഭഗവാൻ തന്നെയാണ്. 20-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ സ്വർഗീയ സുഖങ്ങള് ആഗ്രഹിച്ചുകൊണ്ട് വേദപഠനം നടത്തി അതില് പറഞ്ഞ പോലെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു വരുന്നവര് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഭജിക്കുന്നത് ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ്. അങ്ങനെ അവര് പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ ലോകം, സ്വർഗം, അവിടെ പോവും. എന്നിട്ട് അവിടെ ദിവ്യ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കും. ഇങ്ങനെ ഇതുപോലെയാ. ഒരു ജയന്റ് വീല് ഉണ്ടെങ്കില് എങ്ങനെയാ, ജയന്റ് വീല് അങ്ങനെ മുകളിലേക്ക് പോകൂലേ, സ്വർഗത്തിലേക്ക് പോകും. പിന്നെ പുണ്യമൊക്കെ കഴിയുമ്പോ വീണ്ടും താഴോട്ട് വരണം, ഭൂമിയിൽ തന്നെ വന്ന് ജനിക്കണം. അതുപോലെ ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു അല്ലെ. ഈ പുണ്യത്തിന്റെ ക്രെഡിറ്റ് ഉള്ളിടത്ത് അത്രയും കാലം സ്വർഗത്തിൽ താമസിക്കാം. അത് കഴിഞ്ഞാല് ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരണം. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖ അനുഭോഗ അന്വേഷികൾക്ക് ജന്മ മൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. പറയാണ്, ഈ സുഖം അന്വേഷിച്ചിട്ട് വേദത്തിലെ ആ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്നവർക്ക് എന്താ ഉണ്ടാവുക? ശാശ്വത ധാമൊന്നും കിട്ടില്ല.
ജന്മമൃത്യു പരമ്പര അതാ അവർക്ക് കിട്ടുക അല്ലെ. ഭഗവാനെ അറിയാനല്ല അവർ ശ്രമിക്കുന്നത്. ഭൗതിക നേട്ടങ്ങള്, ഐശ്വര്യങ്ങള്, സ്വർഗലോകപ്രാപ്തി, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അതിനായിട്ടാണ് മാത്രം അവര് പ്രവർത്തിക്കുന്നത്. 22 അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്കു വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. പറയാണ് എന്റെ ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് ആരാണോ അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്നതൊക്കെയും ഭഗവാനാണ് നൽകുക. അവർക്ക് ഉള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും എന്ന് വെച്ചാ അവരുടെ ഭക്തി അല്ലെ. അവർക്ക് ഭക്തി ഉണ്ടാവും. ഒരു ഭക്തനാണ് എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നത്, എപ്പോഴും ഭഗവാനെ ധ്യാനിക്കണത്. അങ്ങനെയുള്ള ഭക്തന് വേണ്ടുന്നത് എന്താ? ഭഗവത് പ്രാപ്തിയാണ് അല്ലെ. അത് ഭഗവാൻ നൽകും. പിന്നെ അവർക്ക് ഉള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ ആത്മബലം, അവരുടെ ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി ഉണ്ടല്ലോ, അതൊക്കെ ഭഗവാൻ നിലനിർത്തി കൊടുക്കും എന്നാണ്. അപ്പൊ ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടുന്നതൊക്കെ ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ അല്ലെ, അതുപോലെ അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി, ഇങ്ങനെ 9 സ്റ്റെപ്സ് ഉണ്ട് ഭക്തിയിൽ പുരോഗമിക്കാനുള്ള. ശ്രദ്ധയിൽ നിന്ന് തുടങ്ങി പ്രേമഭക്തി വരെ എത്തുന്ന 9 വിവിധ ഭക്തി മാർഗത്തിലൂടെ മുഴുവൻ സമയവും പിന്നിട്ട ഭക്തൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. പിന്നെ ഭഗവത് സമ്പർക്കം ഒഴികെ മറ്റൊന്നും ആഗ്രഹം ഉണ്ടാവില്ല അങ്ങനത്തെ ഭക്തന്. ആ ഭക്തന് ഭഗവത് സാമീപ്യമോ നിഷ്പ്രയാസം ലഭിക്കുകയും ചെയ്യും. ഭക്തൻ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുക. ജ്ഞാനികളാണെങ്കിൽ വിശ്വരൂപത്തിലൊക്കെ ആരാധിക്കും. ഇപ്പോ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഭക്തനെ സഹായിക്കും. വീണ്ടും ഈ ബദ്ധ ജീവിതത്തിലേക്ക് വീഴാൻ ഇടവരാതെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് യോഗക്ഷേമം വഹാമ്യഹം, യോഗവും ക്ഷേമവും. ഇപ്പോ കൃഷ്ണാവബോധത്തിലേക്ക് വരാനുള്ള എല്ലാ ആ പ്രയത്നത്തില് ഭഗവാൻ സഹായം ചെയ്തു തരും. പിന്നെ ബദ്ധ ജീവിതത്തിലേക്ക് വീഴാതെ ഭഗവാൻ നമ്മളെ നോക്കുകയും ചെയ്യും. 23-ാമത്തെ ശ്ലോകം. യേപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേപി മാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പോ അന്യദേവതമാരെ ഭജിക്കണ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ. അങ്ങനെയുള്ള മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും ചെയ്യണത് എന്താ? വിശ്വാസപൂർവം മറ്റു ദേവതമാരെ ഉപാസിക്കുന്നവരും വാസ്തവത്തില് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അങ്ങനെ അന്യദേവതകളെ പൂജിക്കുന്നത് വിധി പ്രകാരമല്ല എന്നാണ് ഭഗവാനോട് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ ദേവ ആരാധന നടത്തുന്നവര് ദേവലോകത്തിലൊക്കെ എത്തും എന്നാണ്. അതുപോലെ പൂജകര് പിതൃലോകത്താണ് എത്തുക. പിന്നെ ഭൂതപ്രേതങ്ങളെയൊക്കെ ആരാധിക്കുന്നവരോ അവരുടെ ലോകം. ചിലര് ഓരോ വൃക്ഷത്തിലൊക്കെ പ്രേതം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിനെ പൂജിക്കും അല്ലെ. അങ്ങനെയുള്ളവര് പ്രേതങ്ങളുടെ ലോകത്താണ് എത്തുക. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കും എന്നാണ്. പരമദിവ്യോത്തമ പുരുഷനെ ഭജിച്ചാൽ മതി അല്ലെ. മറ്റു ദേവ ആരാധനകളൊന്നും ആവശ്യമില്ല. മരത്തിന്റെ വേരുകൾക്ക് ജലം ലഭിച്ചാല് എല്ലാ ശാഖോപശാഖയിലും ഇലയിലും ഒക്കെ എനർജി കിട്ടും അല്ലെ. അതുപോലെ ആഹാരം നമ്മൾ വയറ്റിലേക്കാ എത്തിക്കണത്. എല്ലാ അവയവങ്ങൾക്കും ഊർജം ലഭിക്കും. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ അറിഞ്ഞവന് പരിപൂർണത നേടാം.
അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഓ, വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലമൃതമയം എന്നാ പറയാ, ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞതാ. അപ്പൊ ആ ജ്ഞാനമാകുന്ന പ്രകാശം നമ്മളുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിലോ നമ്മൾക്ക് മേന്മേല് ശ്രേയസ് ഉണ്ടാവും. ഈ ധന്യമായിട്ടുള്ള 26-ാമത്തെ ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. പറയാണ്, സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് ഒരാള് എനിക്ക് എന്ത് ചെറിയ ഐറ്റം സമർപ്പിച്ചാലും കുഴപ്പമില്ല, ഞാനത് സ്വീകരിക്കും. ഒരു ഇല, ഒരു തുളസി ഇല ആണെങ്കിലും എങ്ങനെ സമർപ്പിക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടെ സമർപ്പിക്കണം. ഭഗവാനെ ഇത് സ്വീകരിക്കണം എന്നുള്ള ആ ഒരു യാചനയോട് കൂടിയിട്ട്. അങ്ങനെ ഒരു ഫലമാണെങ്കിലും കുറച്ച് ജലമാണെങ്കിലും എന്താണെങ്കിലും ഭക്തിയോടും സ്നേഹത്തോടും കൂടി അർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഇവിടെ ഇസ്കോൺ ഡിവോട്ടീസ് അല്ലെ, പരിശുദ്ധമായിട്ട് എല്ലാം പാചകം ചെയ്ത് ഭഗവാന് ഭോഗം സമർപ്പിക്കുകയാണ്. ഭഗവാന് ശുദ്ധ ഭക്തനായിരിക്കണം, അത്രയേ ഉള്ളൂ. വളരെ സാർവത്രികവും ആയാസരഹിതവുമാണ് ഈ കൃഷ്ണാവബോധം എന്നുള്ളത്. പ്രേമപൂർവമായ സേവനം മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളത്. ലളിതമായ സസ്യാഹാരങ്ങളൊക്കെ ശുദ്ധമാക്കി തയ്യാറാക്കിയിട്ട് ഭഗവാന് നിവേദിക്കണം. അങ്ങനെ നമസ്കരിക്കുക, ഭക്ത്യ ഈ വിനയോപഹാരം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുക. അങ്ങനെ ഭഗവാൻ അത് സ്വീകരിക്കും. അതിനുശേഷം പ്രസാദം ആയിട്ട് നമ്മൾ അത് കഴിക്കുക. ശരീരം വിശുദ്ധമാവും പ്രസാദ സേവയിലൂടെ. മസ്തിഷ്ക സിരകള് സൂക്ഷ്മതരങ്ങളാവും. ചിന്താവൈഭവം ഉജ്ജ്വലമാവും. 27. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴ്, ഭക്ഷിക്കുമ്പോഴ്, ദാനം ചെയ്യുമ്പോഴ്, തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴ് എപ്പോഴും എല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും ആസ്വാദകൻ. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഭാവത്തില് ഭഗവാൻ എല്ലാവരെയും തുല്യമായിട്ടാ കാണുന്നത്. എല്ലാവർക്കും എല്ലാം തുല്യമായിട്ടാ നൽകണേ. സൂര്യപ്രകാശം, മഴ, ഇതൊക്കെ പണക്കാരുടെ വീട്ടിൽ കുറച്ച് കൂടുതൽ അങ്ങനെയില്ല അല്ലേ? ഇപ്പോ നമ്മുടെ ശരീരവും അതിന്റെ കഴിവുകളും ഒക്കെയും ഭഗവാനാൽ നൽകപ്പെട്ടതാണ് അല്ലെ? എല്ലാം ഭഗവാൻ അർപ്പിച്ചു വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നുപോകാത്ത തരത്തിലായിരിക്കണം നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. 29-ാമത്തെ ശ്ലോകം. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാന് ആരോടും ഒരു പാർഷ്യാലിറ്റി ഒന്നും ഇല്ല. പക്ഷേ ഭക്തനോട് ഒരു ചെറിയ സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട് ഭഗവാന്. ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇപ്പോ വിഭീഷണൻ ഭക്തനാണ് അല്ലെ? സീതാദേവിയെ തിരികെ അയക്കാൻ പറയുന്നുണ്ട്. രാവണൻ കേട്ടില്ല. വിഭീഷണൻ രാമചന്ദ്രപ്രഭുവിനെ കാണാൻ ചെന്നപ്പോഴ് ലങ്കാപതേ എന്നാണ് ശ്രീരാമൻ സംബോധന ചെയ്യണത്. അപ്പൊ ലക്ഷ്മണൻ ചോദിച്ചു, ഇനി രാവണൻ വന്ന് അടിയറ വെച്ചാലോ എന്ന്. അപ്പോഴ് ശ്രീരാമചന്ദ്രപ്രഭു പറഞ്ഞു, അപ്പൊ ഞാൻ അയോധ്യാപതിയാക്കും എന്ന്. അപ്പൊ ഭരതനോ? ഇപ്പൊ ഭരതനാണ് അയോധ്യാപതി. അപ്പോ പറഞ്ഞു,
അപ്പൊ ഞാൻ ഭരതന് വൈകുണ്ഠം തന്നെ നൽകും എന്ന് ഭക്തന്മാരോട് അത്രയ്ക്ക് സ്നേഹാണ് ഭഗവാന്. 30-ാമത്തെ ശ്ലോകം. ആപി ചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. പറയാണ്, ഒരാള് ഇപ്പോ ഭക്തിയൊക്കെ ചെയ്തു വരണ ആളായിരുന്നു. ഒരു വേള അറിഞ്ഞോ അറിയാതെയോ ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ പോലും പിന്നെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെന്നുണ്ടെങ്കിൽ അയാളും ഭക്തനായിട്ട് തന്നെ കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തില് ശരിയായി വർത്തിക്കുന്നവനായിരിക്കാണ്. അപ്പൊ ഇവിടെ ഒരു പിക്ചർ കൊടുത്തേക്കണത് നോക്കൂ. ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവുമാണ്. അവര് ചൈതന്യ മഹാപ്രഭു ഓരോ വ്യക്തിക്കും ഹരിനാമ മന്ത്രം കൊടുക്കുകയാണ്, അല്ലെ? നാമം ജപിക്കൂ, ഭഗവാനിലേക്ക് മടങ്ങി വരൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും ആ കൃഷ്ണഭക്തിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോ അങ്ങനെ ഈ നിത്യാനന്ദ പ്രഭു ഒക്കെ ഓരോ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് നാമം ജപിക്കൂ എന്ന് പറയുന്ന കാലം. അങ്ങനെ ഒരു മദ്യപാനികളായിട്ടുള്ള ജഗായി മതായി രണ്ടുപേര് അവരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ നാമം ജപിക്കണം എന്ന്. മദ്യപാനക്കാരാ അവര്. അപ്പോൾ അവര് ആ മദ്യം കുടിച്ചോണ്ടിരുന്ന ആ കൊട ഉണ്ടല്ലോ, ആ കൊട എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് അടിക്കും. അങ്ങനെ നെറ്റി മുറിഞ്ഞ് ചോര വരും. അതറിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു അവിടെ ഓടിയെത്തുകയാണ്. എത്തിയിട്ട് ചക്രം എടുത്തിട്ട് ഇവരെ വധിക്കാൻ നോക്കും. അപ്പോഴ് നിത്യാനന്ദ പ്രഭു പറയും, അരുത്, അവരെ ഉപദ്രവിക്കണ്ട എന്ന് പറയും. കരുണ അവതാരമാണ് അങ്ങയുടെ, ആയുധം എടുക്കണ്ട എന്ന് പറയും. അങ്ങനെ അവര് എത്ര ഉപദ്രവം ചെയ്തിട്ടും തിരിച്ച് ഒന്നും ചെയ്യാതെ കണ്ട്, മാത്രമല്ല മഹാത്മാക്കളെ കണ്ടുമുട്ടിയതിന്റെ പേരില് ആ ദുരാത്മാക്കള് പോലും ഭക്തരായി മാറി. അതാണ് ഇവിടുത്തെ കഥ. അപ്പോ ഒരു യോഗിയെ പോലും ചിലപ്പോ ഭൗതിക മാലിന്യമൊക്കെ ബാധിച്ചേക്കാം. ആദർശ മാർഗത്തിൽ നിന്ന് ഒരു നിമിഷ നേരത്തേക്കെങ്കിലും പതനമുണ്ടായാല് ആ ഭക്തനെ നിന്ദിക്കല്ല വേണ്ടത്, യാദൃശ്ചികമായ സംഭവത്തിനെയാണ് കേട്ടോ. എപ്പോഴും കുറ്റം ചെയ്യണവരെ നമ്മള് മൈൻഡ് ചെയ്യരുത്. അപ്പോ ഭഗവത് സേവനം കൊണ്ട് ഭാവോത്കർഷം വളർത്തിയെടുക്കാണ് ചെയ്യേണ്ടത്. ഇപ്പോ നാമജപ പ്രചരണം നടത്തുന്ന ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും അല്ലെ, നീചരായിട്ടുള്ള ജഗായി മതായി നദിയ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവരെല്ലാവരെയും ഉപദ്രവിക്കുക ചെയ്യുക. ബ്രാഹ്മണരുടെ ഗൃഹങ്ങളിലൊക്കെ മാംസം കൊണ്ടിടും, അല്ലെ? അങ്ങനെ നാമം ജപിക്കാൻ നിത്യാനന്ദ പ്രഭു പറഞ്ഞപ്പോഴാണ് മദ്യക്കുടം കൊണ്ട് തലയ്ക്കടിച്ചത്. അങ്ങനെ അവരുടെ തെറ്റ് ഭഗവാൻ പൊറുത്തു. അങ്ങനെ അവരും ഭക്തരായി തുടരെ നാമം ജപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഹരികൃഷ്ണ. 31-ാമത്തെ ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. പറയാണ്, വേഗത്തിൽ അങ്ങനെ കുറച്ച് ഇടയ്ക്ക് വെച്ച് കുറച്ച് ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്ത ആളാണെങ്കിൽ പോലും ഭഗവത് സേവനത്തിൽ വന്നു കഴിഞ്ഞാല് വേഗത്തിൽ പിന്നെ ധാർമ്മികനായി തീരും, ശാശ്വതമായ ശാന്തിയും നേടും. ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. നമേ ഭക്ത പ്രണശ്യതി എന്നാ ഭഗവാൻ പറഞ്ഞത്. എന്റെ ഭക്തന് ഒരിക്കലും നാശം ഉണ്ടാവില്ല എന്ന്. അത് നീ ഉറക്കെ പ്രഖ്യാപിച്ചോളൂ അർജുന, സർവരും കേൾക്കട്ടെ എന്ന് പറയാണ്. ഭക്തന്റെ വാക്കിനാണ് ഭഗവാൻ വില കൽപ്പിക്കുന്നത്. ഇപ്പൊ ഇവിടെ പ്രഹ്ലാദന്റെ കാര്യം അല്ലെ. പ്രഹ്ലാദൻ പറയാണ്, നിന്റെ ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ സ്തംഭത്തിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, എല്ലാവിടെയും ഉണ്ട് എന്റെ നാരായണൻ എന്ന് പറഞ്ഞു, അല്ലെ. ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാനായിട്ട് ഭഗവാൻ ആ സ്തംഭത്തിൽ നിന്ന് പുറത്തു വന്നു. 32-ാമത്തെ ശ്ലോകം. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ
യേഭി സ്യുപാപയോനയ സ്ത്രിയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേഭി യാന്തി പരാം ഗതിം. പറയാണ് പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും എന്ന്. ഇപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ഏത് കുലത്തിൽ പിറന്നു, സ്ത്രീകളാണോ കച്ചവടക്കാരാണോ ശൂദ്രരാണോ ആരാണെങ്കിലും അവര് പരമപദം പ്രാപിക്കുക തന്നെ ചെയ്യും. ഭഗവാനെ ആശ്രയിച്ചാ മതി. കുലോ ജെൻഡറോ അവരുടെ പ്രവൃത്തിയോ ഒന്നും വിഷയമല്ല. പിന്നെ ഇപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ വലിയ കുലത്തിൽ ജനിക്കണം എന്നൊന്നും ഇല്ല. ഹരേ കൃഷ്ണ. ഏറ്റവും ധന്യമായിട്ടുള്ള ശ്രേഷ്ഠമായ ശ്ലോകമാണ് 34-ാമത്തെ ശ്ലോകം. ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ശ്ലോകം. ഇത് തന്നെ 18-ാം അധ്യായത്തിലും വരുന്നുണ്ട്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. പറയാണ്, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ഇപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. എന്താണ് ആ 4 കാര്യങ്ങള്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ തന്നെ ആരാധിക്കുക, നമസ്കരിക്കുക, പിന്നെയോ ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെ ചെയ്യണവര് തീർച്ചയായും ഭഗവാനെ പ്രാപിക്കും എന്നാണ്. ഇപ്പോ ഭൗതിക ലോകത്തിലെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാവാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ കർമ്മങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണന് അർപ്പിക്കേണ്ടതാണ് എന്ന് സാരം. പരമ സത്യമാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത് അല്ലെ. കൃഷ്ണന്റെ പരമപ്രഭാവത്തില് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടണം. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെയായാൽ അയാൾക്ക് സന്തുഷ്ടനായിട്ട് ജീവിക്കാനും സാധിക്കും. അപ്പോ ആ ഭഗവാനെ പ്രാപിക്കാനുള്ള 4 കാര്യങ്ങൾ ഏതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുക അല്ലെ, ഭഗവാനിൽ മനസ്സൂന്നുക, ഭഗവത് ഭക്തനാവുക, കൃഷ്ണ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക. എങ്ങനെയൊക്കെ നമസ്കാരം ചെയ്യുക? ദണ്ഡ നമസ്കാരം ചെയ്യാം അല്ലെ. പുരുഷന്മാരൊക്കെ ഒരു വടി നിലത്ത് വീണ പോലെ കിടന്നുകൊണ്ട് ദണ്ഡ നമസ്കാരം ചെയ്യാം. പിന്നെയോ സ്ത്രീകളൊക്കെ പഞ്ച നമസ്കാരമാണ് ചെയ്യുക അല്ലെ, മുട്ടുകുത്തിയിട്ട് അങ്ങനെ നമസ്കരിക്കുക സ്ത്രീകൾക്ക് പറഞ്ഞതാ. പിന്നെയോ ശരണാഗതി നമസ്കാരം ഉണ്ട് അല്ലെ, കൈകൾ 2 മുകളിലേക്ക് ഉയർത്തിയിട്ട് ശരണാഗതി നമസ്കാരം ചെയ്യും. അങ്ങനെ പലതരത്തിൽ നമുക്ക് ഭഗവാന്റെ മുമ്പില് നമസ്കാരം ചെയ്യാം. അങ്ങനെ ചെയ്യാം. പിന്നെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുക. അങ്ങനെയൊക്കെ 4 കാര്യങ്ങളിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ പറ്റും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. നമുക്ക് ഗോലോക ചാർട്ട് ഒന്ന് നോക്കണം. കാണാമോ സ്ക്രീൻ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഗോലോക ചാർട്ടാണ്. ഇത് താഴെ ഭാഗം എല്ലാം കൂടി സ്ക്രീനിൽ കൊള്ളണില്ല. അപ്പൊ ഇത് താഴെയാണ്. താഴേന്ന് ഇതാ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യാം കേട്ടോ. ഇത് മുകളിലേക്ക് പോവാണ്. ഇതാണ് ഏറ്റവും ടോപ്പ് ഗോലോക ചാർട്ടിന്റെ. അവിടുന്ന് ഇങ്ങനെ താഴേക്ക് പോകുമ്പോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് ഗോലോക ചാർട്ട്. അപ്പോ ഈ ഇത് ഭൗതിക ലോകമാണ്. ഈ ഭാഗം ഭൗതിക ലോകമാണ്. അത് ടോട്ടൽ വിസ്തൃതിയുടെ 1/4 ഭാഗത്തോളേ വരുള്ളൂ. 3/4 ഭാഗവും ആധ്യാത്മിക ലോകങ്ങളാണ്. ഇവിടെയൊക്കെ കാണുന്ന ഈ ആധ്യാത്മിക ലോകങ്ങളാണ് 3/4 ഭാഗവും.
ഇപ്പോ ബ്രഹ്മാണ്ടത്തില് ഓരോരോ ഇതിപ്പോ ഇവിടെ കാരണോദകശായി വിഷ്ണുവിനെ കാണാം. ഇവിടെ ഇത് കാണുന്നുണ്ടോ? ഉണ്ട്. ആ കാരണോദകശായി, ഇത് കാരണോദകശായി വിഷ്ണുവാണ്. അദ്ദേഹത്തിന്റെ ആ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗോൾഡൻ ബബിൾസ് പോലെ ഇവിടെ കാണുന്നില്ലേ, അതൊക്കെയും ഓരോരോ ബ്രഹ്മാണ്ടങ്ങളാണ് വരുന്നത്. അതുപോലുള്ള ഒരു ബ്രഹ്മാണ്ടമാണ് നമ്മളൊക്കെ അധിവസിക്കുന്ന ഭൂമിയൊക്കെ ഉൾപ്പെടുന്ന ബ്രഹ്മാണ്ടം, പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിന്റെ ആ ക്രോസ് സ്ട്രക്ചറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ആ ബ്രഹ്മാണ്ടം, ഗോളാകൃതിയിലുള്ള ആ ബ്രഹ്മാണ്ടത്തിന്റെ ക്രോസ് സ്ട്രക്ചർ എങ്ങനെ ഉണ്ടാവും, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ബ്രഹ്മാണ്ടത്തിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത്? ഗർഭോദക ഓഷ്യനില് ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. ഓരോ ബ്രഹ്മാണ്ടത്തിനകത്തും ഭഗവാന്റെ വിഷ്ണു രൂപമായിട്ടുള്ള ആ ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. ഇവിടെ കാണുന്നത് ഗർഭോദകശായി വിഷ്ണു അല്ലെ, ഈ ലക്ഷ്മി സമേതനായിട്ട് ലക്ഷ്മി ദേവിയുടെ ആ പാദ ശുശ്രൂഷയൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട്. അപ്പോ ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി പത്മത്തിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി. ഇവിടെ ബ്രഹ്മാവിനെ കാണിക്കുന്നുണ്ട് അല്ലേ, കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. കുറച്ചുകൂടി വലുതാക്കാൻ പറ്റുമോ നോക്കട്ടെ. കാണുന്നുണ്ട്. അപ്പൊ ഇത് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി പത്മത്തിലുള്ള ബ്രഹ്മാവാണിത്. പോയോ? ഈ ബ്രഹ്മാവിന്റെ ഈ താമരത്തണ്ട് ഉണ്ടല്ലോ, ഈ താമരത്തണ്ട് പച്ച നിറത്തിലുള്ള ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളും ഉള്ളത്. അതിന് താഴെയാണ് സ്വർഗം, ദേവന്മാരാ അവിടെ. അതിനുശേഷം അതിന് താഴെ ഭൂവർലോകം, ഭൂതപ്രേതാദികളാണ്. അതിന് താഴെയാണ് ഭൂർലോകം, മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഒക്കെയുള്ള. പിന്നെ അതിന്റെ താഴെ അതലം, അസുരര് ദാനവര്, വിതലം ഉണ്ട്, സുതലം, ബലി മഹാരാജാവൊക്കെ അവിടെയാ, വാമനൻ ഒക്കെ അവിടെയുണ്ട്. തലാതലം മയനാണ്, മഹാതലമുണ്ട് അതിന്റെ താഴെ, നാഗങ്ങളാണ് അവിടെ. രസാതലം, അവിടെ ദൈത്യന്മാരാണ്. പാതാളം ഉണ്ട്, വാസുകിയും നാഗങ്ങളുമാണ്. ഈ പാതാളം, ഈ 14 ലോകങ്ങള്, ഈ ലോകങ്ങളുടെയും താഴെയായിട്ട് 28 നരകലോകങ്ങളുണ്ട് വേറെ എന്നാണ്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഇതൊരു ബ്രഹ്മാണ്ടം, അങ്ങനെ ക്രോസ് സ്ട്രക്ചറാണ് അതിന്റെ കാണിച്ചിരിക്കുന്നത്. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു ക്ഷീരസാഗര വിഷ്ണു ഇവിടെ ഉണ്ട്. ക്ഷീരസാഗരത്തില് ശയിക്കണ വിഷ്ണു ഇവിടെ കാണുന്നുണ്ട്. ആ വിഷ്ണു ഉണ്ടാവും. ഈ ബ്രഹ്മാണ്ടത്തില് ധ്രുവ നക്ഷത്രം, ധ്രുവനെ കാണാം. കണ്ടോ ഇവിടെ ധ്രുവ നക്ഷത്രം, ധ്രുവനെയും കാണാം. പിന്നെ ശംഭു മായയൊക്കെ ഉണ്ട്. ഈ ശംഭു മായയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ശംഭു മായ അവരൊക്കെയാണ് ഈ ബ്രഹ്മാണ്ടത്തിന്റെ കൺട്രോൾ അവർക്കാ. പിന്നെ ഇവിടെ രമാദേവി ഉണ്ട്, ലക്ഷ്മി ദേവി തന്നെ, അങ്ങനെ കുറെ കാണാൻ പറ്റും. അപ്പോ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഉണ്ടല്ലോ 7 കവറിങ് ഉണ്ടാവും. ഔട്ടർ കവറിങ് ഇവിടെ കാണുന്നില്ലേ, 7 ക്രോസ് സ്ട്രക്ചർ ആയപ്പോ ആ 7 കവറിങ് ഉണ്ട്. ഓരോ പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അഷ്ടതാ പ്രകൃതി അല്ലെ. പ്രകൃതിക്ക് 8 അംശങ്ങളുള്ള ആ പ്രകൃതിയെ നമ്മൾ പഠിച്ചു അല്ലെ. ഭൂമി, അഗ്നി, വായു, ആകാശം, ജലം, അങ്ങനെ പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരവും, അങ്ങനെ 8 ആണ്. അതില് 7 7 ഔട്ടർ കവറിങ് ആണ് ഇതിവിടെയുള്ളത്. മിഥ്യാഹങ്കാരം ഇല്ല. അതൊഴികെ പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി എന്നുള്ളതാണ് ഈ 7 കവറിങ്. ഈ ജീവൻ വെടിയുന്ന വേളയിലുണ്ടല്ലോ, നമ്മൾ ജീവൻ വെടിയുന്ന വേളയിൽ ഈ ജീവൻ നാമൊക്കെ ജപിക്കണ ജീവനാവണം. അത് ഈ 7 കവറിങ്ങും പൊട്ടിച്ച് പുറമേക്ക് പോകാനുള്ള പ്രാപ്തി ഉണ്ടാവണം. അപ്പോ നമ്മളുടെ മിഥ്യാഹങ്കാരം ഉണ്ടല്ലോ, അത് സത്യാഹങ്കാരമായി മാറും. അങ്ങനെ നമ്മൾ സാത്വികരായിട്ട് വേണം നമുക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് എത്താൻ, അതായത് വൈകുണ്ഠ ലോകങ്ങളിലേക്കൊക്കെ എത്താൻ. ഈ ഭൂമി അല്ലെങ്കിൽ ഭുവർ ലോകം ഒക്കെ ഉൾക്കൊള്ളുന്ന ആ ബ്രഹ്മാണ്ടം ഉണ്ടല്ലോ, അത് ഇരുളടഞ്ഞതാണ്. സൂര്യചന്ദ്രന്മാരില്ല എന്നുണ്ടെങ്കിൽ
നമ്മൾ എപ്പോഴും ഇരുട്ടിലായി കിടക്കേണ്ടവരാ. ഇപ്പൊ സൂര്യനാണ് നമ്മളുടെ ബ്രഹ്മാണ്ടത്തില് വെളിച്ചം പകരുന്നത്. എന്നാൽ വൈകുണ്ഠ ലോകങ്ങളിലൊന്നും സൂര്യചന്ദ്രന്മാരുടെ ഒന്നും ആവശ്യമില്ല. അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്. അതല്ലെങ്കിൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി കാരണത്താല് അവിടം എപ്പോഴും പ്രകാശമാനമാണ്. സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം പകരേണ്ടതില്ല അവിടെ. അപ്പോ അങ്ങനെ ആ മിഥ്യാഹങ്കാരം സത്യാഹങ്കാരമായിട്ട് മാറും. ഇവിടെ വെളുത്ത ഇങ്ങനെ ഒരു വര പോലെ കാണിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നാമജപം നടത്തുമ്പോണ്ടല്ലോ, നാമജപം നടത്തുമ്പോ നമ്മളുടെ ആ നാമമന്ത്രധ്വനി എങ്ങനെ പോയി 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 ഇങ്ങനെ മുകളിലേക്ക് പോയി പോയിട്ട് എവിടെ എത്തുറിയോ? ഇവിടെ ഭഗവാൻ, ഈ ഗോലോക വൃന്ദാവനം, അവിടെ ഭഗവാനുണ്ട്. ഭഗവാന്റെ പാദങ്ങളെ സ്പർശിക്കും. അപ്പൊ ഇവിടുന്ന് വീണ്ടും വരാം. ആ ആധ്യാത്മിക ലോകത്തില് നിരവധി വൈകുണ്ഠങ്ങളുണ്ട്. ദാ ഇവിടെ ആധ്യാത്മിക ലോകത്തില് നിരവധി വൈകുണ്ഠങ്ങളുണ്ട്. ഓരോ വൈകുണ്ഠത്തിലും ഓരോ ഇപ്പോ എന്താ പറയാ, ഭീഷ്മ പിതാമഹൻ പോയത് എന്താണ്, പാർത്ഥസാരഥി രൂപത്തിലുള്ള വിഷ്ണുവിന്റെ ആ വൈകുണ്ഠ ലോകത്തേക്കാണ് ഭീഷ്മ പിതാമഹൻ എത്തിയത്. അതുപോലെ ഓരോ ഭക്തരെ ഏത് ഭാവത്തിലാണോ ഭഗവാനെ സ്മരിക്കണത്, ആ രൂപം അധിപതിയായിട്ടുള്ള വൈകുണ്ഠത്തിലേക്ക് ആ ഭക്തൻ എത്തുകയാണ് ചെയ്യണത്. അങ്ങനെ ഈ വൈകുണ്ഠ ലോകങ്ങളും ഒക്കെയും കടന്ന് ആധ്യാത്മിക വൈകുണ്ഠ ലോകങ്ങളിലെല്ലാം ഓരോ വിഷ്ണു ഉണ്ട് കേട്ടോ, ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോ അതിന്റെയൊക്കെയും ക്യാപിറ്റൽ ആയിട്ടുള്ള ഗോലോക വൃന്ദാവനമാണ് അതിന്റെ മുകളില് ഇവിടെ കാണിച്ചിട്ടുള്ള ആ ഗോലോക വൃന്ദാവനം. അപ്പോ ഇതാണ് ഗോലോകം. അവിടെ രാധാകൃഷ്ണന്മാര് അവിടെ നിത്യലീലകളാടിയിട്ട് രസിക്കാണ്. അവിടെ നമ്മള് ഗോലോകത്തിന്റെ ആ വിവരണം നമ്മൾ കണ്ടതാണ് അല്ലെ. അനേകം ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദനുണ്ട്. കൽപ്പവൃക്ഷങ്ങള് ലക്ഷക്കണക്കിനുണ്ട് അവിടെ. സുരഭി പശുക്കള് ധാരാളം അല്ലേ. ചിന്താമണി ധാമം എന്നാണ് ഈ ഗോലോക വൃന്ദാവനത്തിന്റെ പേര്. അപ്പൊ ഈ ഇത്രയും അകലെയാണ് ദൂരസ്ഥ നമ്മളുടെ ഭൗതിക ലോകമാണ് ഇത്. അങ്ങനെ ആ ഭൗതിക ലോകത്തിന്റെ എത്രയോ അകലെ മുകളിലാണ്, ഉയർന്ന ലോകങ്ങളാണ് വൈകുണ്ഠ ലോകങ്ങൾ. അതിന്റെ മുകളിലാണ് ഗോലോക വൃന്ദാവനം എന്നുള്ള, അതാണ് ഈ ഗോലോക ചാർട്ട് നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാന്? ചിന്താമണി ഒന്നുകൂടി പറഞ്ഞാൽ നന്നായിരുന്നു. ചിന്താമണി ധാമം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിന് പറയുന്ന പേരാണ്. ഗോലോക വൃന്ദാവനം, ഭഗവാൻ അവിടെ രാധാറാണി സമേതനായിട്ട് നിത്യലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ഒരു ഭക്തന്റെ ലക്ഷ്യസ്ഥാനം അതാണ് അല്ലെ. ഭഗവത് ധാമം എന്നൊക്കെ പറയുന്ന കൃഷ്ണലോകമാണത്. ചിന്താമണി ധാമം, ഗോലോക വൃന്ദാവനം എന്നും പറയും. അവിടെ എത്തിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് മടങ്ങി വരേണ്ടതില്ല. അങ്ങനെയുള്ള മുക്തി, സാലോക്യ മുക്തി, സാരൂപ്യ മുക്തി, അതൊക്കെ കിട്ടിക്കഴിഞ്ഞാല് ഭഗവാന്റെ അടുത്ത് സാമീപ്യം, അത് ഭഗവാന്റെ സമീപത്ത് തന്നെ ഭഗവത് സേവനത്തില് നമുക്ക് വർത്തിക്കാം. അതിനാ നമ്മൾ നാമമൊക്കെ ജപിക്കണത്. ഭഗവാന്റെ സേവനത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പോ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. എങ്ങനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നതാണ് ഭഗവാൻ പറഞ്ഞത്. ആർക്കാ? സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനിലും വിശ്വാസം, ഭക്തിയുത സേവനത്തിലും വിശ്വാസം ഇല്ലാത്തവർക്ക്
ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഇല്ല. അടുത്തത് ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതെല്ലാം? അതേതാ? ഭൗതിക പ്രകൃതി രാക്ഷസീയവും ആസുരീയും. ആവിർഭാവവും തിരോഭാവവും. ഏ ഭൗതിക പ്രകൃതി അല്ലേ? രണ്ട് ശക്തികൾ ഏതെല്ലാം? ഭൗതിക പ്രവൃത്തി, അവിടെ പോ. അവിടെ പോ. പരാപ്രകൃതി അപരാപ്രകൃതി അല്ലേ? അത് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല ഇല്ല, ഭൗതിക പ്രകൃതി എന്നാണ് പറഞ്ഞത്. അപരാപ്രകൃതി. ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പിന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, അങ്ങനെയുള്ള രണ്ട് ശക്തികളുണ്ട് ഭഗവാന്. അപ്പൊ ഇതിൽ ഏതാ പറഞ്ഞത്? പറഞ്ഞിട്ടില്ലേ? ഇല്ല, പറഞ്ഞില്ല. എന്തൊക്കെ അല്ല. പിന്നെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി അങ്ങനെ പറയാം. അല്ലെങ്കിൽ പിന്നെ പരാശക്തി അപരാശക്തി എന്ന് രണ്ട് ശക്തി. ഭഗവാന് അചിന്ത്യ ശക്തി സ്വരൂപനാണ്. ഭഗവാന് കുറെ ശക്തികളുണ്ട്. അതിലിപ്പോ ഈ ചാപ്റ്ററിൽ ഇപ്പൊ ഏതാ പറഞ്ഞേ? അടുത്തത് ഏതാ? അത് മാത്രമേ. തിരോഭാവവും. 9:13. തിരോഭാവവും. 13 ഭഗവാൻ എന്താണ് പറയുന്നത്? ആ ഭഗവാൻ നരകപുരുഷനാണെന്ന് അറിഞ്ഞ് ഭക്തിപൂർവം അന്തരംഗ ശക്തി, അല്ല, ഇതാ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയണ്ടേ. അപ്പൊ ഒന്ന് ഭൗതിക പ്രകൃതിയും ഒന്ന് ജീവസത്തകളും ആയിരിക്കും ശക്തി. അതായത് ഭൗതിക പ്രകൃതി ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. അതാണ് പറഞ്ഞത്. ഭൗതിക പ്രകൃതിയും പ്രപഞ്ച ശക്തി, അന്തരംഗ ശക്തിയായിട്ടുള്ള ജീവാത്മാക്കളും. മാതാജിമാരെ, ഞാൻ ലീവ് ചെയ്യാണ് കേട്ടാ. ശരി. ഹരേ കൃഷ്ണ. ശ്ലോകം 13 ഭഗവാൻ എന്താണ് പറയുന്നത്? ഭക്തിയോടുകൂടി അല്ലേ? അതെ, 13 വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവര് ഭഗവാനെ ശരിക്കും അറിയും അല്ലേ? ഭഗവാന്റെ സ്റ്റാറ്റസ് സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. അതാണ് 13-ാമത്തേല് പറഞ്ഞത്. പിന്നെ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ അദ്വിതീയനായും ബഹുരൂപനായും ഭക്തിയോടുകൂടി ഭഗവാനെ വിശ്വസ്തനായും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചും ആ. നിശ്ചയത്തോടെ പ്രയത്നിച്ചും ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുക. അതെ, എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കണം. പിന്നെ 22 എന്താണ് പറയാ? ശ്ലോകം 22 ഭഗവാന്റെ ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ടും പൂർണ്ണമായ ഭക്തിയോടെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. ഭഗവാൻ നിലനിർത്തും. അതെ, യോഗക്ഷേമം വഹാമ്യഹം എന്നാണ്. അതായത് അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും ഭക്തിയും. ഇനി 9:25 എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം അതെ, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമായിരിക്കും ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാനോടൊപ്പം ജീവിക്കും. അടുത്തത് എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കാം? പത്രം, പുഷ്പം, ഫലം, തോയം. അപ്പോ ഒരു പൂവോ ഇലയോ ഫലമോ ജലമോ എന്ത് വേണമെങ്കിലും അതെങ്ങനെ സമർപ്പിക്കണം? സ്നേഹത്തോടും ഭക്തിയോടും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ ഭഗവാൻ അർപ്പിക്കുന്നതെന്തും ഭഗവാൻ സ്വീകരിക്കും. ഇനി ശ്ലോകം 27 ഭഗവാൻ എന്താണ് പറയുന്നത്? നീ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും
ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതന്നെ. അടുത്തത് ഭഗവാനെ ഭക്തിയാണെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്ന അയാൾ എന്റെ സുഹൃത്തും. ഭഗവാനെ മനസ്സിലർപ്പിക്കുക, ആരാധിക്കുക. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാനാവുക, ഭഗവാനെ ആരാധിക്കുക, അല്ല ഭക്തനാവുക. ഭക്തനാവുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാം. അത് 9:34 ഏറ്റവും ധന്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ശ്ലോകാണത്. ആ ശ്ലോകത്തിന്റെ അർത്ഥാണ്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ഉണ്ടോ? രാജവിദ്യാരാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഭഗവാൻ അർത്ഥമാക്കുന്നത്? പരമരഹസ്യമായിട്ടുള്ള ഇതൊന്നും അറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയാനില്ല. അത്ര ശ്രേഷ്ഠതമമായിട്ടുള്ള കിങ് ഓഫ് നോളജ്, രാജവിദ്യ എന്ന് പറഞ്ഞ ഈ അറിവിന്റെ രാജാവായിട്ടുള്ള ആ രഹസ്യതമമായിട്ടുള്ള അറിവാണ് ഭഗവാനെ കുറിച്ചുള്ള. അതാണ് രാജവിദ്യ, രാജഗുഹ്യം, പവിത്രം എന്നൊക്കെ പറയണത്. പവിത്രമായിട്ടുള്ള രഹസ്യമായ ഭഗവാനെ കുറിച്ചുള്ള രഹസ്യതമമായിട്ടുള്ള അറിവാണ് അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ വെളിപ്പെടുത്തി തന്നത്. വേറെന്തെങ്കിലും?